ഇന്നലെ ഇറങ്ങിയ പുതിയ പാട്ടാ. ഓക്കെ, അയിന് അല്ല, ബോസ് നല്ല സംഗീത പ്രിയനല്ലേ, വിരോധമില്ലേ, എന്നൊന്ന് കേട്ടു നോക്കാം. വിരോധമുണ്ട്, 10 ദിവസം മുന്നേ ഇറങ്ങിയതാ അവനാ ഇപ്പൊ എന്റെ ഫേവറേറ്റ്. ജു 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 ഹായ്. അവനെ വിട്ട ഒരു കളിയില്ല. എന്താ ചെയ്യ, ബോസിനിപ്പൊ എന്നെ വേണ്ടു. അത് വിടണമെന്ന് ആരും പറഞ്ഞില്ലല്ലോ, എന്നെ ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാനല്ലേ പറഞ്ഞു. എന്റെ അത്രയും വരുമോ? നീ ഒന്ന് പാടിയേ കേക്കട്ടെ. വൈ നോട്ട്. താങ്ക്സ്. ഇനി ഞാനൊന്ന് പാടട്ടെ, ഐ മീൻ പ്ലേ ആവട്ടെ. ഇത് ഭയങ്കര ഇതായല്ലോ. ആ എന്നാ ഒന്ന് പ്ലേ ആക്ക്. ഇതെന്ത്? ആ ഒരു സുഖല്ലേ. ആ അതെ അതെ, ശരി ഒന്നുകൂടെ ഒന്ന് പ്ലേ ആയാൽ. രണ്ടാമത് കേൾക്കുമ്പോ കുഴപ്പമില്ല, ഒന്നുകൂടെ പ്ലേ ആയാ. ഓ അഡിക്റ്റഡ്. ലൂപ്പിലിട്, ഒരു 150 വട്ടം കേക്കാം. അപ്പൊ ഞാൻ, നീ അപ്പുറത്തോട്ട് മാറി, ഇനി നിന്റെ ആവശ്യമില്ല. ഇതെന്തോന്ന്? അല്ലേലും ഇപ്പൊ ഇറങ്ങുന്ന പാട്ടുകളുടെയൊക്കെ ഗതി ഇതുപോലെ തന്നെയാ. കൊറച്ചു നാളത്തേക്ക് ഒരു ഓളുണ്ടാക്കും, പിന്നെ ഒളിവില് പോവും. പക്ഷെ ഞങ്ങളങ്ങനെയല്ല. പിന്നെ എങ്ങനെയാന്നാവോ, പകൽ ടൈമുകളിൽ നിങ്ങളാണ് ഡോമിനേറ്റ് ചെയ്യുന്നെങ്കിലും രാത്രി ഉറങ്ങാൻ നേരം ബോസ് പ്ലേ ലിസ്റ്റ് തുറന്ന് ഞങ്ങളെ പ്ലേ ആക്കും. എത്രമാനം വട്ടം പ്ലേ ആക്കിയാലും ഞങ്ങൾ കൊടുക്കുന്ന ലെവൽക്കുള്ള എൻജോയ്മെന്റ് നിങ്ങൾ നൊക്ലാജിയാക്കാരെ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? പറ്റും, പക്ഷെ എൻജോയ്മെന്റ് അല്ല, പിന്നെ ഹാപ്പിനെസ്. കേൾക്കുമ്പോ തന്നെ കുളിർ കോരിയിടുന്ന നൊസ്റ്റാൾജിയ ഗാനങ്ങൾ കൊടുക്കുന്ന ഒരു തരം ഹാപ്പിനെസ് ഉണ്ട്. ആ ഹാപ്പിനെസ്, ആ ഇതൊക്കെ തന്നെ ആയിരിക്കും 10-20 കൊല്ലം കഴിഞ്ഞ അപ്പോഴുള്ളവർ ഞങ്ങളെ കുറിച്ചും പറയാ. ഇന്നത്തെ ട്രെൻഡിങ് നാളത്തെ നൊസ്റ്റാൾജിയ, അത്രേ ഉള്ളൂ. ശരിയാണല്ലോ. സഹോദരൻ, സത്യങ്ങൾ തുപ്പുന്നു,